നമസ്കാരം. IAFന് നിലവിൽ 6 റഷ്യൻ IL-78 മിഡ് എയർ ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങളുണ്ട്. കുറച്ചു കാലമായി 6 പുതിയ വിമാനങ്ങൾ കൂടി വാങ്ങാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പല കാരണങ്ങളാൽ കരാർ പ്രാവർത്തികമാക്കാൻ വൈകുകയാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് 6 ബോയിംഗ് 767 സിവിലിയൻ വിമാനങ്ങളെ ഇന്ത്യൻ എയർഫോഴ്സിനായി മിഡ് എയർ ഇന്ധനം നിറയ്ക്കുന്നവയാക്കി മാറ്റും എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനായി ഏപ്രിലിൽ ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസുമായി കരാർ ഒപ്പുവെച്ചിരുന്നു. 6 ബോയിംഗ് 767 വിമാനങ്ങൾ സിവിലിൽ നിന്ന് സൈനിക സർട്ടിഫിക്കേഷനിലേക്കായി മാറ്റപ്പെടും. സെക്കൻഡ് ഹാൻഡ് B767 വിമാനങ്ങൾ വിപണിയിൽ നിന്ന് വാങ്ങാൻ HAL ആഗോള ടെൻഡർ നടത്തുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. മൊത്തത്തിലുള്ള പ്രക്രിയയ്ക്ക് കുറഞ്ഞത് 3-4 വർഷമെങ്കിലും എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. ഇതുകൂടാതെ എയർ ഇന്ത്യയുടെ ബോയിംഗ് 747 വിമാനങ്ങൾ കാർഗോ റോളിനായി മാറ്റാനും HAL പദ്ധതിയിടുന്നുണ്ട്. എയർ ഇന്ത്യ വിമാനങ്ങൾ 20 വർഷം പൂർത്തിയാക്കിയതിനാൽ ഈയിടെ സിവിലിയൻ റോളിൽ നിന്ന് പിൻവലിച്ചിരുന്നു. ഇതിന്റെ സാധ്യത പരിശോധിച്ചു വരികയാണ് എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത്തരം പരിവർത്തനം ഏറ്റെടുക്കുന്നതിനുള്ള മുൻകൂർ വൈദഗ്ധ്യം IAIക്കുണ്ട്. HALും IAയുമായി നേരത്തെ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നതിനാൽ ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ കഴിയുമെന്നും IAFന്റെ നിർണായക ആവശ്യം നിറവേറ്റുമെന്നുമാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾക്കായുള്ള ടെൻഡർ വീണ്ടും ഇഷ്യൂ ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി IAFനെ പിന്തിരിയാൻ പ്രേരിപ്പിച്ചിരുന്നു. ഇടക്കാലത്തെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ഡിഫൻസ് അക്വിസിഷൻ പ്രൊസീജിയർ 2020 പ്രകാരം ചില മിഡ് എയർ ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങളെ പാട്ടത്തിനെടുക്കാൻ വരെ IAF നോക്കുകയാണ്. മിഡ് എയർ ഇന്ധനം നിറയ്ക്കുന്നത് മുഖാന്തരം യുദ്ധവിമാനങ്ങളുടെ റേഞ്ചും പേലോഡും ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. പ്ലാറ്റ്ഫോമിന്റെ മുഴുവൻ കഴിവുകളെ മികച്ച രീതിയിൽ ചൂഷണം ചെയ്യാൻ ഇത് സഹായിക്കുമെന്നാണ് നിഗമനം.